നമസ്കാരം. സിനി ഭാരതിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ ശാന്തിവിള ദിനേശ്. സിനിമയിൽ മാത്രമല്ല എന്ന് തോന്നുന്നു അല്ലേ, നമ്മുടെ ജീവിതത്തിലും ഈ പ്രായം ഒരു വലിയ പ്രശ്നമാണ് അല്ലേ. ഞാൻ വിശ്വസിക്കുന്നത് ഓരോ വയസ്സ് കൂടുമ്പോഴും ഒരു വർഷം കൂടി ഈ ഭൂമിയിൽ ജീവിക്കാൻ ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചല്ലോ എന്നാണ് ഞാൻ കരുതാറ്. പക്ഷേ സിനിമയിൽ നടപ്പ് രീതി അനുസരിച്ച് 50 വയസ്സായവനും 40 പറയാനാണ് ഇഷ്ടം. 40 പറയില്ല. താങ്കൾക്ക് 60 വയസ്സായല്ലേ എന്ന് ചോദിച്ചാൽ പലരും കരയും. 60 പറഞ്ഞാൽ അയ്യോ എനിക്ക് ആയില്ല എന്ന് പറയും. ഞാൻ ഈ അടുത്തിടെ അഞ്ജലി നായർ എന്ന് പറഞ്ഞൊരു നടിയുണ്ടല്ലോ, നല്ല സുന്ദരിയായ ഒരു സ്വഭാവ നടിയുണ്ട്. അവരെനിക്ക് തോന്നുന്നു വിവാഹം കഴിഞ്ഞ് കുട്ടിയൊക്കെ ആയ ശേഷമാണെന്ന് തോന്നുന്നു സിനിമയിൽ വന്നത്. അവർക്കൊരു സിനിമാ നായികയാകാനുള്ള ഒരു ശാരീരിക ഘടനയല്ല അവരുടെ മൊത്തത്തിൽ. നമ്മുടെ ജലജയൊക്കെ പോലെ ഒരുപാട് ലിമിറ്റേഷനുള്ള, എന്നാൽ നല്ല സുന്ദരിയുമാണ് അഞ്ജലി. എനിക്ക് പരിചയമൊന്നുമില്ല. ഈ അഞ്ജലി നായർ ഈ അടുത്തിടെ ഒരു പരാതി പറഞ്ഞു. ഞാൻ കമ്മട്ടിപ്പാടം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് 27 വയസ്സേ ഉള്ളൂ. പക്ഷേ ദുൽഖറിൻ്റെ അമ്മയായാണ് എന്നെ ആ സിനിമയിൽ അഭിനയിപ്പിച്ചത്. അതിനുശേഷം അമ്മ വേഷം മാത്രമേ എനിക്ക് ലഭിച്ചിട്ടുള്ളൂ. അതാണ് അവരുടെ പരാതി. പിന്നെ കിട്ടിയതൊക്കെ അഡ്വക്കേറ്റ്, ജഡ്ജി, ടീച്ചർ, ഇത്തരം വേഷങ്ങളാണ്. ചേച്ചി, അതൊക്കെയാണ് കിട്ടുന്നത്. ആദ്യത്തെ രണ്ട് കാലഘട്ടം കമ്മട്ടിപ്പടത്തിൽ അഭിനയിച്ചാൽ അവർക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ മൂന്നാമത്തെ ഘട്ടത്തിൽ, അപ്പോൾ ഇത്തിരി കൂടെ ഏജായി, കാരണം ദുൽഖർ വലിയ വലുതായി കഴിഞ്ഞപ്പോൾ അതും ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് അവരെ ഇപ്പോൾ അലട്ടുന്ന പ്രശ്നം. അപ്പോൾ അവർ വളരെ ഫീൽ ചെയ്താണ് സംസാരിക്കുന്നത്. കഥാപാത്രത്തെ നോ പറയുന്ന ആളല്ലാത്തതിനാൽ പെട്ടെന്ന് ചെയ്യേണ്ടതില്ലായിരുന്നു എന്ന് തോന്നിയുമില്ല. ഈ വേഷം കഴിഞ്ഞപ്പോൾ മഞ്ജു ചേച്ചിയുടെ ചെറുപ്പകാലം, മോഹൻലാലിൻ്റെ കുട്ടിക്കാലം കാണിക്കുമ്പോൾ ലാലിൻ്റെ അമ്മയായിട്ട്, ഇങ്ങനെയുള്ള അമ്മ വേഷങ്ങളിലേക്ക് എന്നെ തളയ്ക്കപ്പെടുന്നു എന്നൊരു സംശയം. അത് സിനിമയുടെ ഒരു ശാപമാണ്. ഇപ്പോൾ തുടക്കകാലത്ത് എന്താ പറയുക, ചാമരം പോലുള്ള സിനിമകളിൽ ഒരു പള്ളിയിലച്ഛനായി മനോഹരമായ പ്രകടനം നടത്തിയപ്പോൾ പിന്നെ നെടുപടി വേണു, പിന്നെ അന്വേഷിച്ച് പള്ളിയിലച്ഛൻ എന്ന് പറഞ്ഞാൽ നെടുപടി വേണു, മന്ത്രി കൊല്ലം തുളസി, ബലാത്സംഗം ടി ജി രവി, അത് ഒരു ഇമേജിൽ തളയ്ക്കപ്പെട്ടു പോകുന്നതുകൊണ്ടാണ്. ആറന്മുള പൊന്നമ്മ മരിക്കുന്നത് വരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? രാവിലെ സെക്രട്ടറിയേറ്റ് ജോലിക്ക് പോകുമ്പോൾ ഒരു സെറ്റും മുണ്ടും ഒരു ജാക്കറ്റും ഇട്ട് ചന്ദനം പാളയും കൂടെ മുറിയും അടിച്ചിട്ട്. എത്ര സിനിമയിലല്ലേ പൊന്നമ്മ അഭിനയിച്ചത്, കബീർ പൊന്നമ്മ, എത്ര സിനിമകളിലെ അമ്മ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇങ്ങനെ സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്ക് അമ്മ വേഷം മാത്രം ഈ രണ്ടുപേര് ചെയ്യുന്നത് കാണുമ്പോൾ അവർ രണ്ടുപേരും മാറാതിരിക്കുന്നത് നല്ലത്. ഇപ്പോൾ സുഹൃതം എന്ന് പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്ത സിനിമയിൽ പൊന്നമ്മ ചേച്ചി അല്പം ഒരു നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു. അതായത് ഇദ്ദേഹത്തിൻ്റെ രവിശങ്കർ എന്ന് പറഞ്ഞ മമ്മൂട്ടി ചെയ്യുന്ന വേഷത്തിൻ്റെ അമ്മയുടെ അനുജത്തിയുടെ വേഷം, ഈ രവിശങ്കർ എത്രയും പെട്ടെന്ന് ചത്താൽ അയാളുടെ ഷെയർ കൂടി എൻ്റെ മകൾക്ക് കിട്ടുമല്ലോ എന്ന് ആശിക്കുന്ന ഒരമ്മ. സത്യം പറഞ്ഞാൽ ഒരു ഇൻവോൾവ്മെൻറ്റും ഇല്ലാതെയാണ് പൊന്നമ്മ ചേച്ചി അഭിനയിച്ചത്. കാരണം അതിലെ ഓരോ MT ഡയലോഗ് പറയുമ്പോഴും പൊന്നമ്മ ചേച്ചിയുടെ നെഞ്ചിൽ കുത്തുന്ന വേദനയായിരുന്നു. കാരണം അവർക്ക് നെഗറ്റീവ് വേഷം ചെയ്യാൻ, ഒന്നാമത് അവരെ നെഗറ്റീവിൽ കാണാൻ ആൾക്ക് ഇഷ്ടമല്ല. സുഹൃതം കണ്ടാലും നമുക്ക് തോന്നും അയ്യോ എന്തിനാ പൊന്നമ്മ ചേച്ചി ഈ വേഷം ചെയ്തതെന്ന് തോന്നും. അതുപോലെ തന്നെ ചേച്ചിക്കും ഇഷ്ടമല്ല നെഗറ്റീവ് വേഷങ്ങൾ ചെയ്യുന്നത്. അത് ഇമേജിൽ തളയ്ക്കപ്പെട്ടു പോകുന്നതുകൊണ്ടാണ്. വേറൊരു നടി മുഖത്ത് നോക്കി പറഞ്ഞു, ഇത്തരം വേഷങ്ങൾ ഞാൻ നോ പറയും, കാരണം എൻ്റെ ഭർത്താവിനത് ഫീൽ ചെയ്യും. ഭർത്താവ് ഉദ്യോഗസ്ഥന് ഫീൽ ചെയ്യുമായിട്ട് ഞാൻ ഇങ്ങനെയുള്ള വേഷം തന്ന അഞ്ജലി നീ ചെയ്ത പോലെയുള്ള ഒരു വേഷം എനിക്ക് തന്നാൽ ഞാൻ നോ പറയും എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നത് ഒരു ചലഞ്ചായിട്ട് എടുക്കണമെന്നേ. ഇപ്പോൾ സുമാരി ചേച്ചിയൊക്കെ ആലോചിച്ചോക്കി, എന്തൊക്കെ വേഷങ്ങൾ ചെയ്തു ഇല്ലേ സുമാരി ചേച്ചി. അവരെക്കാൾ പ്രായം കുറഞ്ഞവരുടെ കൂടെ തന്നെ വേണി നെടുപടി വേണുവിലൂടെയൊക്കെ കണ്ടില്ലേ, പ്രണയഗാനമൊക്കെ അഭിനയിക്കണേ പൂച്ചക്കരമുഖത്തിലൊക്കെ. തന്നേക്കാൾ 19 വയസ്സ് മൂപ്പുള്ള പ്രേം നസീറിൻ്റെയും തന്നേക്കാൾ 33 വയസ്സിൻ്റെ മൂപ്പുള്ള സത്യൻ്റെയും അമ്മ വേഷം ചെയ്ത ആളായിരുന്നു എന്താ പറയുക കബീർ പൊന്നമ്മ. പൊന്നമ്മമ്മേ എനിക്ക് എല്ലാ ദിവസവും ഗുഡ് മോർണിംഗ് അയക്കും. ഞാൻ തിരിച്ചൊരു തൊഴുന്നതോ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് അയക്കും. എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
പുറപ്പാട് നടക്കുന്ന സമയത്ത് ഒരു ചെറിയ സംഭവം ഉണ്ടായതിൻ്റെ പേരിൽ ഒരു കത്ത് എനിക്ക് വന്ന ഒരു കത്ത് പൊട്ടിച്ച് വായിച്ചതിൻ്റെ പേരിൽ ആ പടം തീരുന്നത് വരെ അല്ലെങ്കിൽ അത് കഴിഞ്ഞ് എന്നെ എവിടെ വെച്ച് കണ്ടാലും ചക്കരയിൽ നിന്ന് വിളിക്കും പൊന്നമ്മ ചേച്ചി. ഞാൻ പലപ്പോഴും മനസ്സിലാകും എൻ്റെ അമ്മ എന്നെ പൊന്നുപോലെ വളർത്തിയ ആളാണ്. 3.5 വയസ്സിൽ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പോലും ഒരു പുനർവിവാഹം നടത്താതെ മക്കൾക്ക് വേണ്ടി ജീവിച്ച ആളാണ് എൻ്റെ അമ്മ. എങ്കിൽ പോലും ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിക്കാറുണ്ട് അടുത്ത ജന്മത്തിൽ പൊന്നമ്മ ചേച്ചിയുടെ മോനായിട്ട് ജനിക്കണമെന്ന്. കാരണം അത്ര സിനിമയിൽ നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ ഈ അമ്മയെ ഇല്ലേ മോഹൻലാലുമായിട്ടും മമ്മൂട്ടിയായിട്ടൊക്കെ അഭിനയിക്കുമ്പോൾ ആ തനിയാവർത്തനത്തിൽ വിഷം കുഴച്ച് ചോറുരുട്ടി മമ്മൂട്ടി അഭിനയിച്ച ബാലമാഷിൻ്റെ വായിൽ വച്ചു കൊടുക്കുമ്പോൾ ആ അമ്മയുടെ ഹൃദയവേദന, അതുപോലെ കിരീടത്തിലെ സേതുമാധവന് ഉണ്ടാകുന്ന തകർച്ചയിൽ തകർന്നു പോകുന്ന അമ്മയൊക്കെ കാണുമ്പോൾ സ്വന്തം പെറ്റമ്മയാണെന്ന് നമുക്ക് സ്ക്രീനിൽ തോന്നും ഇല്ലേ. പക്ഷേ അവർ 19 വയസ്സ് അവരെക്കാൾ മൂപ്പുള്ള നസീർ സാറിൻ്റെയും 33 വയസ്സ് മൂപ്പുള്ള സത്യമാഷിൻ്റെയും അമ്മയായിട്ട് അഭിനയിച്ചാണ് തുടക്കം കുറിച്ചതെന്ന് പറഞ്ഞാൽ അഞ്ജലിയെപ്പോലുള്ളവർ അത് മനസ്സിലാക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇപ്പം തന്നെ മോഹൻലാലിനേക്കാൾ 9 വയസ്സേ മൂപ്പുള്ളൂ മമ്മൂട്ടിക്ക്. പടയോട്ടത്തിൽ മോഹൻലാലിൻ്റെ അച്ഛനാണ് എന്താ പറയുക കമ്മാരൻ എന്ന് പറഞ്ഞിട്ട് കണ്ണൻ്റെ അച്ഛൻ്റെ വേഷം മമ്മൂട്ടിയാണ് ചെയ്തത്. 1982 പടയോട്ടം വരുമ്പോൾ മമ്മൂട്ടിക്ക് 32 വയസ്സേ ഉള്ളൂ, മോഹൻലാലിന് 21 വയസ്സ്. അപ്പോൾ ആലോചിച്ച് നോക്കുക, അഞ്ജലി ആലോചിച്ച് നോക്കിയേ, 32 വയസ്സുള്ള മമ്മൂട്ടി 23 വയസ്സുള്ള മോഹൻലാലിൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇവിടെ അന്തരിച്ച ജയന് കവിയൂർ പൊന്നമ്മയേക്കാൾ 6 വയസ്സ് കൂടുതലായിരുന്നു. കവിയൂർ പൊന്നമ്മ എത്ര സിനിമകളിലാണ് ജയൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചത്. ഇത് തന്നെയാണ് സുകുമാരൻ്റെയും സോമൻ്റെയും ഒക്കെ കാര്യം എടുത്താൽ. കവിയൂർ പൊന്നമ്മയേക്കാൾ 3 വയസ്സ് ഇളയനായിരുന്നു സുകുമാരൻ. സോമനാണെങ്കിൽ കവിയൂർ പൊന്നമ്മയേക്കാളും 4 വയസ്സ് മൂത്തവനായിരുന്നു. ഇരുവരും കവിയൂർ പൊന്നമ്മയുടെ പ്രിയപ്പെട്ട മക്കളായിരുന്നു സിനിമയിൽ. എം ജി സോമനേക്കാൾ 24 വയസ്സ് മൂപ്പുള്ള ആളായിരുന്നു എം ജി രാമചന്ദ്രൻ, എം ജി ആർ. ആ എം ജി ആറിൻ്റെ അച്ഛനായിട്ട് 24 വയസ്സ് എളുപ്പമുള്ള എം ജി സോമ അഭിനയിച്ചിട്ടുണ്ട്. അഞ്ജലിമാർക്കൊന്നും ഇത് അറിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. മമ്മൂട്ടിയേക്കാൾ 2 വയസ്സേ ശ്രീവിദ്യയ്ക്ക് മൂപ്പുണ്ടായിരുന്നുള്ളൂ. മമ്മൂട്ടിയുടെ അമ്മയായിട്ട് അഭിനയിച്ചു, മമ്മൂട്ടിയുടെ കാമുകിയായിട്ട് അഭിനയിച്ചു, മമ്മൂട്ടിയുടെ ഭാര്യയായിട്ട് അഭിനയിച്ചു ശ്രീവിദ്യ. എത്ര സിനിമകളില്ല ആലോചിച്ച് നോക്കിയേ. കണക്കുകൾ നിരത്താൻ പോയാൽ ഒരുപാട് പറയേണ്ടി വരും. വർത്തമാന മലയാള സിനിമയിൽ 72 വയസ്സുകാരനും 63 വയസ്സുകാരനും 20 വയസ്സുകാരിയെ നായികയാക്കുന്ന കാലഘട്ടമാണിപ്പോൾ. അത് ഞാൻ മറക്കുന്നില്ല. വിവാഹം കഴിക്കാത്ത പ്രണവ്, മോഹൻലാലിൻ്റെ മകൻ, അല്ലെങ്കിൽ ഈ 63 വയസ്സുകാരൻ്റെ മകൻ പ്രണവ് വിവാഹം കഴിച്ചിട്ടില്ല. അവൻ ഒരു കുട്ടിയുടെ അച്ഛനായിട്ട് എന്ത് മനോഹരമായിട്ടാണ് ഹൃദയം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചത്. അതുപോലെ തന്നെ കുറുപ്പ് എന്ന് പറഞ്ഞ സിനിമയിൽ ദുൽഖർ കുട്ടിയുള്ള അച്ഛൻ്റെ വേഷമല്ലേ ചെയ്തത് കുറുപ്പായിട്ട്. പാര പറഞ്ഞ പോലെ മമ്മൂട്ടിയും മോഹൻലാൽ അല്ല, മമ്മൂട്ടിയും ദുൽഖറും ഒരു സിനിമയിൽ ഒന്നിച്ച് അഭിനയിക്കണമെന്ന് മലയാളി പ്രേക്ഷകന് ഒരുപാട് ഇഷ്ടമുണ്ട്. പക്ഷെ ആരാരോട് പറയും? ആരോ പറഞ്ഞു മമ്മൂട്ടിയോട് ഒരു കഥ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അച്ഛൻ്റെയും മകൻ്റെയും കഥയാണ്, നമുക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചു. അല്ല നിങ്ങൾ ദുൽഖറിനോട് സംസാരിച്ചോ എന്ന് അദ്ദേഹം ചോദിച്ചു എന്ന്. അല്ല സംസാരിക്കാം, അല്ല അവൻ എൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ റെഡിയാ എന്ന് മമ്മൂക്ക പറഞ്ഞു എന്നൊരു കോമഡി ഉണ്ട്, മനസ്സിലായില്ലേ. വേണമെങ്കിൽ ജ്യേഷ്ഠനും അനുജനുമായിട്ട് അഭിനയിക്കും, ചിലപ്പോൾ മമ്മൂട്ടി സമ്മതിക്കുമായിരിക്കും. മമ്മൂട്ടി ജ്യേഷ്ഠനും അതും പ്രയാസമായിരിക്കും പുള്ളിക്ക്. അപ്പോൾ അങ്ങനെയുള്ള കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടെയാണ് ഈ പ്രണവും എന്താ പറയുക ദുൽഖറുമൊക്കെ അവർ ഉത്തരവാദിത്വത്തോടുകൂടി സിനിമയാണെന്നുള്ള ബോധത്തോടു കൂടി ഭാര്യയും മകനുമൊക്കെയുള്ള വേഷം ചെയ്യാൻ ഒരു മടിയും കാണിക്കുന്നില്ല. എന്തായാലും അഞ്ജലി വിഷമിക്കണ്ട, നടപ്പ് മലയാള സിനിമയിൽ പാട്ടും പാടി കാമുകന് പിന്നാലെ ഓടാനുള്ള പ്രായം നിങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല വാസ്തവത്തിൽ. കാരണം വളരെ വയസ്സ് കുറവല്ലേ, 27 വയസ്സല്ലേ ഉള്ളൂ. ഇവിടെ 40-45 വയസ്സായ മുതുക്കി കിളവിയായ അര തൈക്കിളവിയായ ചില നടികളത് നിങ്ങൾ കണ്ടിട്ടില്ലേ, പ്രാക്കുമൊക്കെ ഇട്ട് മുട്ടുവരെയുള്ള പാവാടയൊക്കെ ഇട്ട് 15 വയസ്സുകാരി പോലെ ഓടി നടക്കുന്ന സിനിമയിലും പരസ്യത്തിലും ഒക്കെ. ആ ലോകത്ത് അഞ്ജലിയെ പോലെ ഒരാളിന് എന്താ പറയുക ഇതുപോലെ സീരിയസ് ആയ വേഷങ്ങൾ ദുൽഖറിൻ്റെ അമ്മയുടെ വേഷമൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു മനസ്സിന് പ്രയാസം ഉണ്ടാവും. പക്ഷേ അത് ക്യാമറയ്ക്ക് ഫ്രണ്ടിലാണെന്ന് മനസ്സിലാക്കിയാൽ മതി എന്നേ. നമ്മുടെ മനസ്സിനെ ചെറുപ്പാക്കി വയ്ക്കുക, മനസ്സിനെ വയസ്സാക്കാൻ സമ്മതിക്കരുത്. 27 വയസ്സ് പ്രായവും 57 വയസ്സിൻ്റെ മനസ്സുമാണെങ്കിൽ വരുമ്പോൾ ബോറായിരിക്കും. അതിനേക്കാൾ 27 വയസ്സുള്ളപ്പോഴും അഞ്ജലി ചെയ്യേണ്ടത്, എനിക്കിപ്പോൾ 17 ആണ് നടപ്പ് വർഷം എന്നങ്ങ് വിചാരിച്ചാൽ മതി.
അമ്മയും ചേച്ചിയും വക്കീലും ഡോക്ടറും ഒക്കെ ആയാൽ വേറൊരു ഗുണമുണ്ട്, ഒരുപാട് കാലം സിനിമയിൽ നിൽക്കാൻ പറ്റും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നായികയായിട്ട് തുടക്കം കുറിച്ച എത്ര പേര് ഇപ്പം വിസ്മൃതിയിലാണ്, എവിടെ നിന്നും പോലും ആർക്കും അറിയില്ല, അറിയാമോ? അങ്ങനെയുള്ള കാലത്ത് അഞ്ജലിയെ തേടി ഡോക്ടറും വക്കീലും ടീച്ചറും ചേച്ചിയും ഒക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് സിനിമയിൽ സജീവമായി നിൽക്കാൻ പറ്റും. ഇപ്പോൾ ബിന്ദു പണിക്കർ ഏത് പടത്തിൽ നായികയായി, കൽപ്പന എത്ര പടത്തിൽ നായികയായി, അപ്പോൾ അവരൊക്കെ എത്ര കാലം നിന്നു. അതുപോലെ ഇപ്പോൾ തന്നെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വാർത്ത എന്ന് പറയുന്നതും ബിന്ദു പണിക്കർ ഷൈൻ ചെയ്തതിനെ കുറിച്ചല്ലേ. അപ്പം അങ്ങനെ സ്വഭാവ വേഷങ്ങൾ ചെയ്യുന്നതാണ് ബുദ്ധി, അല്ലാതെ എന്താ പറയുക, സ്റ്റീരിയോ ടൈപ്പ് നായികമാരാകാൻ കഴിഞ്ഞില്ല എന്നുള്ള ഗതികേടൊന്നും വേണ്ട. ഒന്നാമത് നല്ല സുന്ദരിയായ മുഖമല്ലേ അഞ്ജലി, അതുകൊണ്ട് ഈ പറയുന്നതെല്ലാം ശരിയാണ്, ശരിയല്ല എന്ന് പറഞ്ഞാലും ശരിയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഞ്ജലിയുടെ മനസ്താപമൊക്കെ മാറട്ടെ. സിനിമയാണെന്ന് വിചാരിച്ചാൽ അത് ക്യാമറയുടെ ഫ്രണ്ടിലല്ലേ ഞാൻ ദുൽഖറിൻ്റെ അമ്മയാവുന്നത്, അത് കഴിഞ്ഞാൽ അവൻ ചേച്ചി എന്നല്ലേ എന്നെ വിളിക്കുന്നതെന്ന് സമാധാനിച്ചാൽ പ്രശ്നം തീരും. അങ്ങനെ ആകട്ടെ എന്ന് അഞ്ജലിക്ക് ഒരു ചെറിയ ഉപദേശം കൊടുത്തുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.